നല്ല നമസ്കാരം. ദിനദരികടവും ആരംഭിക്കുകയാണ്. കോടീശ്വരന്മാരെ പാർട്ടി സ്ഥാനാർത്ഥികളായി മത്സരിപ്പിച്ച് ജയിപ്പിച്ച് പിന്നെ അവർ സൃഷ്ടിക്കുന്ന പ്രശ്നങ്ങൾ പരിഹരിക്കാൻ അറഞ്ചം പുറഞ്ചം കഷ്ടപ്പെടുന്ന CPM നേതാക്കളെയും അണികളെയും കാണുമ്പോൾ പെൻഷൻ കിട്ടാത്ത KSRTC ജീവനക്കാർ വരെ ചിരിച്ചുപോകും. GST കാലത്ത് ബജറ്റ് അവതരിപ്പിക്കുന്ന ധനമന്ത്രിയുടെ അവസ്ഥയും കാശില്ലാത്ത ഖജനാവിനെ സാക്ഷി നിർത്തി നയപ്രഖ്യാപന വാഗ്ദാനങ്ങൾ നടത്തുന്ന ഗവർണറും എല്ലാം ശുഭാപ്തി വിശ്വാസത്തിലാണ്. പോയ വാരത്തെ ഇത്തരം നേരം പോക്കുകൾ നിറഞ്ഞ കാഴ്ചകളുമായി ദിനദരികടവും ഇവിടെ ആരംഭിക്കുന്നു. 14ാം കേരള നിയമസഭയുടെ സമ്മേളനം ഇപ്പോൾ നടക്കുകയാണ്. കേരളത്തെ ശ്വാസം മുട്ടിക്കുന്ന ഒരുപാട് ജനകീയ പ്രശ്നങ്ങളുണ്ട്. എന്നാൽ പ്രതിപക്ഷ നേതാവ് രമേശ് ചെന്നിത്തല ഒരു സബ്മിഷൻ നിയമസഭയിൽ അവതരിപ്പിച്ചു. സഭയിൽ അംഗമല്ലാത്ത CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ UAE-യിൽ ചെക്ക് തട്ടിപ്പ് നടത്തി എന്ന ആരോപണത്തെക്കുറിച്ച് കേരള സർക്കാർ അന്വേഷണം നടത്തണമെന്നാണ് ആവശ്യം. സർക്കാരിൻ്റെ കാശോ രാജ്യത്തിൻ്റെ കാശോ നഷ്ടമായില്ല, പോട്ടെ നമ്മുടെ നാട്ടിലുമല്ല, പോരാത്തതിന് ഇവിടെ പരാതിയുമില്ല. എന്നാലും സഭയിൽ അത്യാവശ്യം അലമുണ്ടാക്കാൻ പ്രതിപക്ഷ നേതാവിന് കഴിഞ്ഞു. പക്ഷേ ഇപ്പോഴും ഒരു സംശയം ബാക്കി നിൽക്കുന്നു. ഇത്രയ്ക്ക് വിഷയദാരിദ്ര്യമാണോ പ്രതിപക്ഷ നേതാവിന്? CPM സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണന്റെ മകൻ ശ്രീ ബിനോയ് കോടിയേരി 13 കോടി രൂപയുടെ തട്ടിപ്പ് വിദേശത്ത് നടത്തി എന്നുള്ളത് ഇന്ന് ഏറ്റവും വിവാദമായൊരു കാര്യമാണ്. ഓടി കാർ വാങ്ങുന്നതിനും ബിസിനസ് നടത്തുന്നതിനും പണം കടം വാങ്ങിയിട്ട് തിരികെ നൽകിയില്ല എന്നുള്ളതാണ് ആരോപണം. അത് കേരളത്തിലെ അറിയപ്പെടുന്ന ഒരു പാർട്ടിയുടെ സംസ്ഥാന സെക്രട്ടറിക്കെതിരായി ആരോപണമായിട്ടാണ് കൊണ്ടുവരുന്നത്. നാളെ ആർക്കും എന്തും പറയാതെ ഈ സഭയിൽ ആർക്കും എന്തും പറയാനുള്ള സ്വാതന്ത്ര്യം കിട്ടും. അങ്ങ് സബ്മിഷൻ എന്താണെന്ന് പറയും. ഇല്ല, അവർ പറയില്ല. സബ്മിഷൻ പറയും. എന്താണ് സബ്മിറ്റ് ചെയ്യുന്നത്? സഭയിൽ സബ്മിറ്റ് ചെയ്യുന്നത് എന്താണ്? സഭയുടെ ശ്രദ്ധയിൽ കൊണ്ടുവരുന്നത് എന്താ അങ്ങ് പറയും. സാർ, ഇന്ത്യ, UAE, സൗദി അറേബ്യ, നേപ്പാൾ എന്നീ രാജ്യങ്ങളിൽ ബിസിനസ് നടത്താനുള്ള എന്ത് സോഴ്സാണ് ഇദ്ദേഹത്തിന് ഉള്ളത് എന്നറിയാൻ ഞങ്ങൾക്ക് താല്പര്യമുണ്ട്. എന്ത് സാമ്പത്തിക സോഴ്സാണ് ഇവിടെ ഉള്ളത്? സാർ, ഇവിടെ ആപ്പിൾ ഐഫോണും മൗണ്ട് ബ്ലാങ്ക് പേനയും ഉപയോഗിക്കുന്നു, ആഡംബര ജീവിതം നയിക്കുന്നു എന്ന പേരിൽ CPM-ന്റെ രാജ്യസഭാ MP-യും SFI മുൻ അഖിലേന്ത്യാ നേതാവുമായ ഇർദപ്രതാ ബാനർജിയെ പാർട്ടിയിൽ നിന്ന് സസ്പെൻഡ് ചെയ്ത CPM എന്താണ് സാർ ഇതൊക്കെ? 13 കോടി രൂപയുടെ തട്ടിപ്പ് നടത്തിയ പാർട്ടി സെക്രട്ടറിയെ പറ്റി മിണ്ടാതിരിക്കുന്നത്? ഇതൊക്കെ ഞങ്ങളോട് പറഞ്ഞത് എന്തിനാണ്? മക്കൾ ചെയ്യുന്ന കുറ്റങ്ങൾ പാർട്ടി നേതൃത്വത്തിന് ഏറ്റെടുക്കാൻ കഴിയില്ല എന്നാണ് സാർ പോളിറ്റ് ബ്യൂറോ മെമ്പർ രാമേന്ദ്രൻപിള്ള പറയുന്നത്. ഇവിടെ ലളിത ജീവിതവും ലാളിത്യവും ധാർമ്മികതയും പാലക്കാട് പ്ലീനത്തിൽ പറഞ്ഞ സംസ്ഥാന സെക്രട്ടറിയുടെ മകനാണ് സാർ ഗുരുതരമായി തെറ്റ് ചെയ്തിരിക്കുന്നത്, ഗുരുതരമായ സാമ്പത്തിക തട്ടിപ്പ് നടത്തിയിരിക്കുന്നത്. സാർ, വിദേശ മലയാളികൾക്കാകെ അപമാനം ഉണ്ടാക്കിയ നടപടിയാണ് സാർ ഇവിടെ ഉണ്ടായിരിക്കുന്നത്. നീ എന്ത് തേങ്ങയാണ് പറയുന്നേ? എനിക്കൊന്നും മനസ്സിലാവുന്നില്ലല്ലോ. ബഹുമാനായ പ്രതിപക്ഷ നേതാവ് ഒരു പ്രധാനപ്പെട്ട വിഷയം സഭയുടെ ശ്രദ്ധയിൽ ഉന്നയിക്കാനുണ്ടെന്ന് പറഞ്ഞപ്പോൾ അതിന് അനുവാദം തന്നു. അങ്ങ് അത് ഉന്നയിക്കുക. അങ്ങ് അതിന് രാഷ്ട്രീയ പ്രസംഗം നടത്താനും ഒരു പാർട്ടിയുടെ പ്ലീനത്തെ കുറിച്ച് പറയാനും ദയവായിട്ട് മുതിരരുത്. അങ്ങക്ക് സഭയിൽ ഉന്നയിക്കാനുള്ള കാര്യം പറയും. ഈ വാർത്തകളുടെ മാത്രം അടിസ്ഥാനത്തിൽ ബഹുമാനായ പ്രതിപക്ഷ നേതാവിന് ഏത് സമയത്തും സഭയിൽ ഏത് പ്രശ്നവും ഉന്നയിക്കാൻ അവകാശമുണ്ട്. അത് അനുവദിക്കാൻ ചെയർ തയ്യാറുമാണ്. അതുകൊണ്ടാണ് അങ്ങേക്ക് അനുവാദം നൽകിയത്. പക്ഷെ അങ്ങ് ആരോപണങ്ങൾ ഉന്നയിക്കുകയാണെങ്കിൽ അതിനൊരു കീഴ്വഴക്കുണ്ട്. മുൻകൂട്ടി തയ്യാറാക്കി എഴുതി തന്നതിന് ശേഷമേ ചെയ്യാൻ പറ്റുള്ളൂ. ഞാൻ ഒരിക്കലും അങ്ങയോടുള്ള എല്ലാ ബഹുമാനവും വെച്ചുകൊണ്ട് ഞാൻ പറയുന്നു, പ്രതിപക്ഷ നേതാവ് എന്നുള്ള നിലയിൽ ഒരിക്കലും ഈ സഭാതലം ഞാൻ മിസ്യൂസ് ചെയ്തിട്ടില്ല. ഞാൻ മുത്തച്ഛന്റെ കൂട്ട് ഞാൻ മാത്രമല്ല, അവരെല്ലാവരും തട്ടണമെന്ന് പറഞ്ഞ് ഞാൻ ഇങ്ങനെ ആരും മുട്ടാറില്ല. അതുകൊണ്ട് ഇത്ര വലിയ കണ്ണുണ്ടല്ലോ മത്തയ്ക്ക പോലെ. ഇക്കാര്യത്തിൽ ബിനോയിയുടെ ഒരു പ്രസ്താവന ഇന്ന് മാധ്യമങ്ങളിലുണ്ട്. അതിൽ അദ്ദേഹം പറയുന്നത് നിലവിൽ ഒരു കേസും അദ്ദേഹത്തിന്റെ പേരിലില്ല എന്നാണ്. സോറി, ആള് മാറിപ്പോയി. സാറിനെ പോലെ തന്നെ വേറൊരു കള്ളനുണ്ട്. സോറി കേട്ടോ. എന്താ രാമേന്ദ്ര പ്രശ്നം പറഞ്ഞാൽ ഭയങ്കര തമാശയാ. ആള് മാറിപ്പോയി. സോറി കേട്ടോ. എനിക്ക് മനസ്സിലാകാത്തൊരു കാര്യം, നമ്മുടെ നാട്ടിൽ ക്രിമിനൽ പ്രൊസീജിയർ കോഡുണ്ട്. അന്വേഷണം നടത്താനും കേസെടുക്കാനും ഒക്കെ അതിന് വ്യവസ്ഥാപിതമായ നടപടിക്രമങ്ങളില്ലേ? സഭയിൽ സബ്മിഷൻ ഉന്നയിക്കലാണോ അതിന് പതിവ്? എന്താണ്? നിർഭാഗ്യകരമാണിത്.
സാരില്ലടാ, നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി. CPM പാർട്ടി ജനറൽ സെക്രട്ടറിയായി സീതാറാം യെച്ചൂരിയെ തെരഞ്ഞെടുത്തപ്പോൾ കേരള കാസ്ട്രോ VS അച്യുതാനന്ദൻ ഉൾപ്പെടെ ഒരു വിഭാഗം നേതാക്കൾ വലിയ പ്രതീക്ഷയിലായിരുന്നു. ഏത് വടവും വലിച്ചിടുന്ന ഷാജി പാപ്പാനെ പോലെ പാർട്ടിയെ നയിക്കുമെന്നായിരുന്നു ഇവരുടെ പ്രതീക്ഷ. പക്ഷേ ജനറൽ സെക്രട്ടറി എന്നൊക്കെ പേരേ ഉള്ളൂ. മൂപ്പര് വന്നിട്ട് ഒരനക്കവും ഉണ്ടായില്ല. Under the leadership of Sitaram Yechoori, I hope the CPIM will forge more unity with the left front. That please, you are all the inheritors of the legacy of Kerala. When we were born, at that time Kerala was electing a communist ministry. As a student, I learned from Kerala the importance of struggles and how struggles can shape not only the politics of who will come to government, who will be in the opposition, but struggles can shape the policies on which the life and livelihood of crores of people in our country will depend. വല്ലതും പിടികിട്ടിയ ഭയങ്കര അർത്ഥമായി നിനക്ക്. എന്തുട്ടാ തട്ടിപ്പ് പരിപാടി പറഞ്ഞേട്ടാ. How that bigger struggle has to be carried forward. The people of India also look towards all of you in Kerala to show the way. കഴിഞ്ഞ ഓണത്തിന് കൈപ്പഴ കുഞ്ഞപ്പന്റെ കയ്യറുത്തപ്പോ കട്ട ചോരയ മോത്ത് തെറിച്ചത്. അത്രയ്ക്കും വരില്ലല്ലോ ഒരു പീറാട്. കേരളത്തിൽ LDF ജയിച്ചപ്പോൾ കേരള കാസ്ട്രോ VS പ്രതീക്ഷിച്ചത് മോശമല്ലാത്ത ഒരു സ്ഥാനം ജനറൽ സെക്രട്ടറിയെ കണ്ട് ശരിയാക്കാമെന്നായിരുന്നു. എന്നാൽ ഒരു കത്ത് കൊടുത്തിട്ടും ഫലമുണ്ടായില്ല. അവിടെയും ജനറൽ സെക്രട്ടറി സീതാറാം യെച്ചൂരി ചീറ്റി. കോൺഗ്രസിനും BJPക്കുമെതിരായ നയം ആവിഷ്കരിക്കണമെന്ന പാർട്ടി കോൺഗ്രസ് ആവിഷ്കരിച്ച നയം ഏറ്റവും ഫലപ്രദമായി നടപ്പിലാക്കാൻ കഴിയതിന്റെ ഫലമായിട്ടാണ് കേരളത്തിൽ ഈ ചരിത്ര വിജയം നേടാൻ സാധിച്ചത്. We have said we warmly saluted the people of Kerala for reposing their faith and giving such a very handsome victory to the LDF. നമസ്കാരം സാർ. സാറിനെ കണ്ട് അവസാനമായിട്ടൊന്ന് അപേക്ഷിക്കണമെന്ന് വിചാരിക്കാൻ തുടങ്ങിയിട്ട് കാലം കുറേയായി. സാർ എന്നെ ഒന്ന് തിരിച്ചെടുക്കണം. All those matters are discussed and they are in the process. These are not decisions that can be taken by the CPIM and the CPM Politburo. These are decisions will have to be taken by the government of Kerala. അയ്യോ, അങ്ങനെ ഒരു അവസാന വാക്ക് പറയരുത്. രാജ്യസഭാ സീറ്റ് പോയത് പോട്ടെ, എന്നാൽ ഒരു ജനറൽ സെക്രട്ടറി എന്ന നിലയിൽ ഒരു കരട് രേഖ ശത്രുവിനെ നിശ്ചയിക്കുന്ന കാര്യത്തിൽ തയ്യാറാക്കി പാർട്ടി കോൺഗ്രസിൽ പാസ്സാക്കാമെന്ന് കരുതിയതാ. അപ്പോൾ ദേ കോൺഗ്രസ് ബന്ധം വേണ്ടളിയ എന്ന് പറഞ്ഞ് അതും കീറി. Concrete conditions have changed since 2015 to 2018 when we meet again. So the basic essential element of Marxism is concrete analysis of concrete conditions. Conditions have changed, so our analysis and our line will accordingly change.
എന്നെ മോശക്കാരനാക്കി നാട് കടത്താനുള്ള നിന്റെ മോഹം ചീറ്റിപ്പോയി എന്ന് പറയാം. എന്നെ തോൽപ്പിക്കാനുള്ള നിന്റെ എല്ലാ ശ്രമവും ഞാൻ പരാജയപ്പെടുത്തും. നീ ഇവിടെ സുഖിച്ച് ജീവിക്കാതിരിക്കാൻ വേണ്ടി ഞാൻ മരിക്കാൻ വരെ തയ്യാറായിട്ടാണ് വന്നിരിക്കുന്നത്. പോടാ വിട്, അരഞ്ഞണത്തിന്ന് വിട്. It is amended form of the PB document, PB draft that has been adopted by the Central Committee for the to be considered by the party Congress. In our party, remember, the final and the highest decision-making body is the party Congress. So all matters will go before the party Congress, and that is where the final decision will be taken. As per the adopted resolution that will be released to the part, there is no understanding or electoral alliance with the Congress. എന്നെ പിന്താങ്ങുന്ന ഈ നിയോജകമണ്ഡലത്തിലെ ആയിരക്കണക്കിന് അനുയായികളുടെ അഭിമാനത്തിന്റെ പ്രശ്നമാണിത്. ഇന്നൊരു കുറുന്തോട്ട് വൈദ്യൻ, നാളെ ഒരു പോസ്റ്റ്മാൻ, അങ്ങനെ ആർക്കും എതിർക്കാവുന്ന ഒരാളാണ് ഞാനെന്ന് വന്നാൽ പിന്നെ എനിക്ക് എന്തൊരു പ്രസക്തി? ശരിക്കും ഈ ജനറൽ സെക്രട്ടറി ആരാ? ഏത് തീരുമാനമെടുത്താലും അതെല്ലാം PBയും CCയും ചേർന്ന് ഒരു വഴിക്കാക്കും. ഒടുവിൽ ഇതെല്ലാം വലിച്ചെറിഞ്ഞ് പൊയ്ക്കോളാമെന്ന് പറഞ്ഞപ്പോൾ സെക്രട്ടറി സ്ഥാനം രാജിവെക്കാനും പാടില്ലത്രേ. പാവ യെച്ചൂരി. കേരളത്തിലെ VSന്റെ ഗതിയാണ് കേന്ദ്രത്തിൽ. ശരിക്കും കേന്ദ്ര കാസ്ട്രോ. ഷാജേട്ടാ, എന്നാടാ എനിക്കിത് പറ്റുമെന്ന് തോന്നുന്നില്ല ഷാജേട്ടാ. ഓ പറ്റിയാലേ നീ അടിക്കണ്ട, അവിടെ വെച്ചോ, ഞാൻ അടിച്ചോളാം. അതല്ല, എന്നെ കൊണ്ട് ആടിനെ ഇറക്കാൻ പറ്റുമെന്ന് എനിക്ക് തോന്നുന്നില്ല. പറ്റുകയില്ലേ? വേണ്ട, ബോൾ ചെയ്യാൻ പറ്റോ? കീപ്പർ ഔട്ട്. ഈ തീരുമാനത്തോടുകൂടി ഒരു കാര്യം പകൽ പോലെ വ്യക്തമായിരിക്കുന്നു. കേരളത്തിലെ CPM നേതൃത്വത്തിന് മോഡിയോടാണ് ഇഷ്ടം. കോൺഗ്രസ് നേതൃത്വത്തിലുള്ള വിശാലമായ ഒരു മതേതര മുന്നണിയുടെ ഗവൺമെൻറ് അടുത്ത ലോക്സഭാ ഇലക്ഷന് ശേഷം BJPയെ സ്ഥാനഭ്രഷ്ടരാക്കുന്നതിനേക്കാൾ കേരളത്തിലെ CPM ആഗ്രഹിക്കുന്നത് അടുത്ത പാർലമെൻറ്റ് ഇലക്ഷൻ കഴിഞ്ഞാലും നരേന്ദ്രമോദിയുടെ ഭരണം തുടരണമെന്നാണ് ആഗ്രഹം. എന്റെ ഉമ്മയാണ് ഒരു കോഴിക്കുതിരെ പോലെ ഞാൻ അറുത്തിട്ടില്ല. നേരത്തെ പറയാൻ വയ്യായിരുന്നോടാ? നീ നേരത്തെ പറഞ്ഞല്ലോ എന്തോ അരിച്ചപ്പോ ചോര തെറിച്ചു. എവിടെയാണ് ചോര തെറിച്ച? ചോര തെറിച്ചെന്ന് പറഞ്ഞ സത്യ, പക്ഷെ അത് വേറൊരാൾ അർത്ഥപ്പോഴാ കേട്ടോ, വേറൊരാൾ അർത്ഥപ്പോഴാ. I'll kick your face and get out. You're talking nonsense in the house of my wife, mother and father. That you are to ask their firm. You go to Trivandrum and ask. You go to Trivandrum and ask. You write it down. Nee emotional avarudhu. No. Don't ask me question. You go to the AKG Bhavan or Trivandrum AKG Bhavan. Send him out. Out, go away, stupid. You will not see any minute after today. Not to do with Kerala. Get out house. ഒരു ഗതിയും പരഗതിയും ഇല്ലാതെ രണ്ട് പാർട്ടികളാണ് കേരളത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ചീറിപ്പാഞ്ഞ് നടക്കുന്നത്. അതിലൊന്ന് അവസരവാദ രാഷ്ട്രീയത്തിൻ്റെ ആൾരൂപമെന്ന് സ്വയം വിശേഷിപ്പിക്കുന്ന BDJS എന്ന നടേശ മുതലാളി പാർട്ടിയാണ്. BJPയുമായി ഇനി ശരിയാകില്ലെന്നും ഇടത് വലത് മുന്നണിയിൽ ഒന്നിൽ കയറിപ്പറ്റാനാണ് ഞങ്ങളുടെ ശ്രമം. LDFിൽ VSും UDFിൽ VM സുധീരനും നടേശ മുതലാളിയുടെ വരവിനിങ്ങനെ പാര വെച്ച് നിർത്തിയിരിക്കുകയാണ്. ഇത് കയ്യാലപ്പുറത്ത് കിടക്കുന്ന ഭരണമാണ്. നിങ്ങളൊന്ന് മനസ്സിലാക്കണം, കേരളത്തിൻ്റെ പരിതസ്ഥിതി അനുസരിച്ച് BJPക്ക് കേരളത്തിൽ വളരാനുള്ള യാതൊരു സാധ്യതയും ഉണ്ടാകുകയില്ലെന്ന് BJPക്കാർക്ക് പോലും അറിയാം. ഇടതുപക്ഷം അടുപ്പിക്കുന്നുമില്ല. പിന്നെ കിട്ടിയ ഒരിടത്ത് കയറി ഇനി നല്ലൊരു അവസരമോ ഓഫറോ മറ്റുള്ളവരാരെങ്കിലും കൊടുത്താൽ അങ്ങോട്ട് അവർ പോകാനുള്ള സാധ്യത തള്ളിക്കളയാനും സാധിക്കില്ല. കാരണം ഇവിടെ ഇങ്ങനെ കിടന്നിട്ട് യാതൊരു പ്രയോജനമില്ല. ഹസൻ എനിക്കിഷ്ടപ്പെട്ടൊരു നേതാവാണ്, അങ്ങനെ ഒരു മാന്യനാണ്. സുധീറിനെ കുട്ടുള്ള തോന്നിയാസങ്ങളോ അവസരവാദപരമായ പെരുമാറ്റങ്ങളോ കോൺഗ്രസിനകത്തിരുന്ന് കോൺഗ്രസിനെ എതിർക്കുന്ന ശൈലിയോ ഉള്ള ഒരു സ്വഭാവക്കാരനല്ല.
ആ അദ്ദേഹത്തിൻ്റെ അഭിപ്രായത്തെ നമ്മൾ സന്തോഷപൂർവ്വം സ്വീകരിക്കുകയാണ്. എന്റെ മുറ്റത്ത് കാലൂത്തരുത്. എൻ്റെ പ്രയാസം നിങ്ങളെന്താ മനസ്സിലാക്കാത്തത്? വരാന്ത കയറി പോരുത്, വരാന്ത കയറി കൊല്ലു ഞാൻ. എന്നെ പരിക്കാത്ത കയറരുത്, ഇരിക്കരുത്. വലിഞ്ഞു കയറി വരുന്നവർക്ക് ഇരിക്കാനുള്ള അല്ലേ കസേര. ഇവിടെ എന്ന് പറഞ്ഞ ആദർശ രാഷ്ട്രീയം എന്ന് പറഞ്ഞ ഇല്ല. അവസരവാദ രാഷ്ട്രീയവും രാജ്യം ഭരിക്കുവാൻ ആരെ അടവച്ചാലും ആ അടവ നയത്തിലൂടെ രാജ്യഭരണം ദീപസ്തംഭം മഹാചര്യം ഞങ്ങൾക്കും കിട്ടണം പണം. ഇനി മാണി സാറിന് LDF-ൽ CPI സെക്രട്ടറി ഖാനവും UDF-ൽ I ഗ്രൂപ്പും അദ്ദേഹത്തിന് പാരയാണ്. എങ്ങനെയെങ്കിലും UDF-ലേക്ക് വലിഞ്ഞു കയറാനാണ് മാണി സാറിൻ്റെ ഇപ്പോഴത്തെ ശ്രമം. എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ, എവിടെ നിന്നോ വന്നു ഞാൻ, എവിടേക്കോ പോണു ഞാൻ. ഇതിൽ കൂടുതൽ രാഷ്ട്രീയ ലൈനുണ്ടോ? കേരള കോൺഗ്രസിന്റെ സമീപന രേഖയുമായി യോജിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുമായി ഞങ്ങൾ കൈകോർക്കുന്നതാണ്. റൈറ്റ് ആയാലും ലെഫ്റ്റ് ആയാലും എന്തായാലും LDF ആയാലും UDF ആയാലും ഞങ്ങളുടെ പാക്കേജുമായി യോജിക്കുന്ന രാഷ്ട്രീയ കക്ഷികളുമായി ഞങ്ങൾ യോജിക്കും. ഞങ്ങൾ ചേട്ടാനിമാർ പലതും ഉണ്ടാവും, അത് കണ്ടിട്ടായിരിക്കും. അന്തിമുദാശ അടുത്തു വരുന്ന പാർട്ടികളിൽ നിന്നും അവർക്ക് ഒരു വെന്റിലേറ്ററായി പ്രവർത്തിക്കേണ്ട ഒരു സാഹചര്യം LDF-നുണ്ട് എന്ന് നമ്മൾ കരുതുന്നു. CPI എപ്പോഴും അങ്ങനെ പരിഹാസ വാക്കുകൾ പറയും, പ്രത്യേകിച്ച് കാനത്തിന് അങ്ങനെ ഒരു വിഷമതയുണ്ട്. അസുഖം കേരള കോൺഗ്രസ് എങ്ങാനും അങ്ങോട്ട് ചെന്നെങ്കിലോ ഇടതുപക്ഷത്തേക്ക് ചെന്നെങ്കിലോ എന്നൊരു വിഷമത. അപ്പോൾ CPI-യുടെ ഗ്രേഡ് പോവില്ലേ എന്നൊരു ചിന്ത. അടുക്കരുത്, അടുക്കൂടാതെ. ഞാൻ മോശക്കാരനൊക്കെ മോശക്കാരൻ, മര്യാദയ്ക്ക് പോയിട്. പത്മാവതി സിനിമയ്ക്കെതിരെ കേരളത്തിലും പ്രക്ഷോഭം നടത്തുമെന്ന് കർണിസേന. കർണിസേനയുടെ സംസ്ഥാന പ്രസിഡന്റ് ജഗദീഷ് പാൽ സിംഗ് റാണാവത് തൃശ്ശൂരിലാണ് പ്രക്ഷോഭം പ്രഖ്യാപിച്ചത്. എന്താ അല്ലേ? ശരിക്ക് കേരളക്ക് നമ്മൾ ആക്കും നോക്കാം. പത്മാവതി ഫുൾ ഇന്ത്യനെ സ്റ്റോപ്പ്. ഈ പിക്ചർ റോങ്. ഇത് ഹിന്ദു സംസ്കൃതിന് കുറെ റോങ് നോക്കിയിട്ടുണ്ട്, കൺസിട്ടുണ്ട്. ഇപ്പോൾ നാളെ മറ്റന്നാളെ പാകിസ്ഥാനെ റിലീസ് ആക്കും. ഇന്ത്യനെ എന്തിൻ്റെ പ്രശ്നം? ഈ പത്മാവതി ഇന്ത്യൻ്റെ പിക്ചർ ഇത് ആക്കി 2 കൊല്ലം മുമ്പ് ഈ संजय बंजारी को बोला पिक्चर वेंडा ई पिक्चर आकणम वेंडा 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 പിന്നെ ഇത് പിക്ചർ ആക്കി. ഇപ്പോൾ ഓൾ ഇന്ത്യൻ്റെ അത്ര പ്രശ്നമായി. ഈ പ്രശ്നം ആര് ഗവൺമെൻറ്റിലെ ഈ ബൻസാലി ആളെ ഇതിനെ പ്രോബ്ലം ആക്കി ഇന്ത്യക്ക്. ഈ ആള് ഗുണ്ട ആള്, ഈ ബൻസാലി ഗുണ്ട ആള്, ഈ ശരിക്ക് ബിസിനസ്മാൻ ആളില്ലേ? അധികമൊന്നുമില്ല, 2-3 പിരി എവിടെ ഇത് ഹിന്ദു സംസ്കൃതിയെ അറ്റാക്ക് ആക്കി. ഈ ആള് ഹിന്ദു ഇല്ലേ? കേരള 1 മാസം മുമ്പ് നമ്മൾ കുറച്ച് ആക്കി. കേരളക്ക് പിക്ചർ വേണ്ട, പിന്നെ കേരള റിലീസ് ആക്കി. നമ്മൾ പിക്ചർ നോക്കൂലേ? നോക്കാൻ വേണ്ടി ഞാൻ കേരളക്ക് നോക്കാം. അടുത്ത വാരം നമ്മളെ ലീഡർ വരും, സുഖ്ദേവ് സിംഗ് ഗോഗാമീഡി വരും. സംഘടന ഉണ്ടോ? പിന്നെ ലീഡർ രാജസ്ഥാനിൽ വരും, സുഖ്ദേവ് സിംഗ് ഗോഗാമീഡി നെക്സ്റ്റ് വീക്ക് വരാനുണ്ടാവും. പീതാംബരൻ സാറ് ഇവർ പ്രാന്താണ്. പിടിക്കവനെ എന്നെ ഇന്ന് തിങ്കളാഴ്ച വെള്ളിയാഴ്ച ആവട്ടെ. ഇനി നമ്മുടെ മുഖ്യമന്ത്രിയാകട്ടെ കർണിസേന നേതാവ് കാണാൻ വരുന്നതിന് മുമ്പ് തന്നെ പത്മാവതിന് പിന്തുണ പ്രഖ്യാപിച്ചു. ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൽ കയറിപ്പിടിച്ചാൽ കേരളം മാന്തിക്കളയുമെന്നാണ് സഖാവ് പിണറായി പറയുന്നത്. അപ്പോൾ കേരളത്തിലിറങ്ങിയ ലെഫ്റ്റ് റൈറ്റ് ലെഫ്റ്റ് എന്ന ഒരു സാധാ പടത്തിൻ്റെ കഴുത്തിന് കുത്തിപ്പിടിച്ചത് ആരായിരുന്നു? അതും ഒരു കർണിസേന അല്ല, കണ്ണൂർ സേന ആയിരുന്നു, അല്ലയോ? ചിത്രത്തിലൂടെയും നാടകത്തിലൂടെയുമൊക്കെ പറയുന്നത് എന്താണെന്ന് കാണുവാനും കേൾക്കുവാനുമുള്ള മനസ്സുപോലും ഇല്ലാത്തവരായി നമ്മുടെ രാജ്യത്തെ ഭരണാധികാരികൾ തന്നെ മാറുകയാണ്. പത്മാവത് സിനിമയുമായി ബന്ധപ്പെട്ട് ഉയർന്നു വന്ന പ്രശ്നം നാം ഓർക്കേണ്ടതായിട്ടുണ്ട്. സ്വാതന്ത്ര്യമെന്നാൽ ആവിഷ്കാര സ്വാതന്ത്ര്യം കൂടിയാണ് എന്ന് നാം തിരിച്ചറിയണം. അപ്പോൾ പിന്നെ അവസാനിപ്പിക്കാം. അടുത്ത ആഴ്ച നിയമസഭയിലെ നേരം പോക്കുകളുമായി കാണാം. അതുവരെ നല്ല നമസ്കാരം.